സ്പൈഡർമാനെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ എട്ടുകാലിനെ കാണുമ്പോൾ ഉണ്ടല്ലോ, വല്ലാത്തൊരു കുളിര. അത് പേടിയുടെയാണെന്നാ പറയുന്നത്. ഞാനാണെങ്കിൽ പുതിയൊരു ടീഷർട്ടൊക്കെ ഇട്ട് കസേരയായിരുന്ന ഒരു പോസിൽ മമ്മിയെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ച് മമ്മി പയ്യെ കണ്ണുകൊണ്ട് കാണിക്കുക, ടൂ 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 മുകളിലോട്ട് നോക്കാൻ. നോക്കിയപ്പോഴെന്താ, മുട്ടനൊരെണ്ണം ഇരിക്കുക. ഉയ്യോ, അവിടെ നിന്ന് അങ്ങനെ ഞാൻ എഴുതിട്ട് മാറി നിർത്തില്ല. മമ്മി പറയുന്നത് എൻ്റെ തലം കൊണ്ട് അതിൻ്റെ അടുത്ത് പോയിരിക്കില്ല, തലമുടിക്കകത്ത് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ എട്ടുകാലിൽ കണ്ടുപിടിക്കാൻ വലിയ പാടായിരിക്കുന്നു. എട്ടുകാലെ തുരത്താൻ ബ്രഹ്മോസ് മിസൈലോ ബ്രഹ്മാസ്ത്രോ വേണ്ട, നമ്മുടെ പൂച്ചക്കുട്ടി മതി. നോക്കിക്കോ അവളെ നമ്മൾ കളത്തിലോട്ട് അങ്ങ് ഇറക്കാൻ പോവാ. അവിടെ കാണിച്ചു ടാർഗറ്റിൽ വെപ്പൺ ലോക്കായി. ഇനിയൊന്നും നോക്കണ്ട, എട്ടുകാലെടുക്കാതെ തീർന്നു തന്നെ. കൊണ്ട വെച്ച് കാണിച്ചു കൊടുക്കേണ്ട താമസം, ഇവിടെ ചാടി പിടിച്ചു ആണ്ട് പുതുക്കോന്നും പറഞ്ഞു താട്ടം പോണുകൊണ്ടു. പിന്നെ ഒരു അംഗമായിരുന്നു എട്ടുകാലിനെ എടുത്ത് ആടിച്ച് പാറിച്ച്. എട്ടുകാലയുടെ എട്ടുകാലം എന്നുള്ള നാല് കാലിലോട്ട് കുറച്ച് അങ്ങനെ മാറിച്ച് കുറച്ച് എന്തൊക്കെ കാണിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇച്ചിരി കഴിഞ്ഞ് നോക്കിയപ്പോഴല്ലേ പണി പാളിയത്. പണ്ടാരക്കാലത്ത് തോണ്ടി തോണ്ടി കൊണ്ടുവന്ന എട്ടുകാലി എൻ്റെ കട്ടിലിൻ്റെ അടിയിലോട്ട് അങ്ങോട്ട് കയറിപ്പോയി. പിന്നെ ഈ സാധനത്തെ മഷി ഇട്ടല്ല വേറെ എന്തിട്ട് നോക്കിയിട്ടും കാണുന്നില്ല, എങ്ങനെ കിടന്നുറങ്ങും. വെളുപ്പിന് 3 മണിക്ക് ആ ഒരു ഇരിപ്പിരിക്കേണ്ടി വന്നു. എട്ടുകാലി എവിടെ പോയെന്ന് ഓർത്തോണ്ടേ ഞാൻ കിടക്കുന്നത്, അല്ലെങ്കിൽ ഒരു പല്ലിക്കുഞ്ഞിൻ്റെ വാലനങ്ങിയ വിടത്തില്ലാത്ത അവൾക്ക് ഇത്ര മൂട്ട എട്ടുകാലി കിട്ടിയപ്പോൾ അന്നേരം ഇറങ്ങുമല്ല മൂടുപോയെന്ന്. കട്ടിലിൻ്റെ അടിയിലോട്ട് ഓടിച്ച് കയറിയിട്ട് അവളവളുടെ വഴിക്ക് പോയി.